വെൽക്കം ബാക്ക് ടു ബ്രേക്കിംഗ് ഫ്രീ ബേർഡ്സ്. അപ്പോൾ ഇന്ന് ഒരു റീവിസിറ്റാണ് കാപ്പിമല വാട്ടർഫാൾസിലേക്ക്. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ട്രാവൽ സീരീസിൻ്റെ ഭാഗമായിട്ട് ഒരു എപ്പിസോഡ് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റീവിസിറ്റാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ട്രാവൽ വീഡിയോ കാര്യങ്ങളൊക്കെ വന്നിട്ട് തന്നെ കുറച്ച് കാലമായി. അപ്പോൾ ട്രാവൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി കാണണമെന്ന് തോന്നിയൊരു സ്ഥലമായതുകൊണ്ടാണ് വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. ഇന്ന് വന്നിട്ടുള്ളത് ഒറ്റയ്ക്കല്ല, എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ ആദ്യം വരുന്ന സമയത്ത് ഒരു എന്താ പറയുക, ഒരു വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്യുന്നൊരു സമയത്തായിരുന്നു ഞാൻ വന്നിട്ടുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കുറവായിരുന്നു. ആ ഒരു വാട്ടർഫാൾസിൽ അത്രത്തോളം വെള്ളമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇതിപ്പം മഴയുടെ ആ ഒരു സീസണിൽ തന്നെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുള്ളൊരു സമയമാണ്. ശരിക്കും ഇവിടെ വരാൻ പറ്റിയൊരു സമയം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് നമുക്ക് ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ ഒരു ടൈം തന്നെയാണ് ശരിക്കും കാപ്പിമല വിസിറ്റ് ചെയ്യേണ്ട ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ശരിക്കും ആ ഒരു ഫീല്, ആ മുന്നേ വന്നിട്ടുണ്ടായ ആ ഒരു സെയിം ഫീല് തന്നെ ഇപ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായി. കാരണം ആ ഒരു വൈബ് അതേപോലെ തന്നെ ഉണ്ട്. പിന്നെ വന്ന സമയത്ത് വേറെ ആരും ഉണ്ടായിട്ടില്ല, നമ്മൾ ഈ ഫ്രണ്ട്സ് മാത്രമാണ് ഉണ്ടായത്. അതിന് അവിടെ കുറച്ച് പേരുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അവർ അവിടെ നിന്ന് താഴേട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മളവിടെ ആ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കുറച്ച് നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മൾ ആലക്കോട് നിന്ന് ഏകദേശം അരമണിക്കൂറാണ് ശരിക്കും ഈ കാപ്പിമല വാട്ടർഫാൾസിലേക്ക് വരുന്നത്. അരമണിക്കൂറിൽ ഓൾമോസ്റ്റ് ഒരു 20 മിനിറ്റ്സ്. അത് റോഡിൻ്റെ സാഹചര്യം കൊണ്ടാണ് ശരിക്കും ആ ഒരു ടൈം എടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു 10-15 മിനിറ്റിൽ ശരിക്കും നമുക്ക് എവിടെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ബൈക്കൊക്കെ എടുത്തിട്ട് വന്നാണെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നമുക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ഇപ്രാവശ്യം കുറച്ച് ഡ്രോൺ ഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് സെറ്റ് വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് കാപ്പിമല കാണാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ മാപ്പ് ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ഈ ഒരു സ്പോട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും. ആലക്കോട് ടൗണിൽ നിന്ന് പിന്നെ അത്രയേ ഉള്ളൂ, ഒരു ശരിക്കും ഒരു സ്ട്രെയിറ്റ് റോഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഡീവിയേഷനോ കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് കാപ്പിമല ടൗണിൽ നിന്ന് റൈറ്റാണ് വരുന്നത്. റൈറ്റ് കുറച്ച് കാപ്പിമല ടൗണിൽ നിന്ന് കുറച്ച് ആലക്കോട് ടൗണിൽ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് റൈറ്റ് ഒരു റോഡുണ്ട്. കാപ്പിമലയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഡയറക്റ്റ് ആ ഒരു റോഡിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ റോഡാണ് കാപ്പിമല വരെ. അപ്പോൾ അവിടെ കാപ്പിമല വാട്ടർഫാൾസിലേക്ക് എത്തുന്നതിന് മുന്നേ കാപ്പിമല ടൗണിലേക്കും കാപ്പിമല വാട്ടർഫാൾസിലേക്കും പോകുന്നൊരു ഡീവിയേറ്റ് വരുന്നുണ്ട്. അവിടെ ഒരു കുരിശ് പള്ളിയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞുതരും. അതല്ലെങ്കിൽ അവിടെ തന്നെ ബോർഡും വെച്ചിട്ടുണ്ട്, കാപ്പിമല വാട്ടർഫാൾസ് എന്ന് പറഞ്ഞിട്ട്. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കാപ്പിമല ടൗണും റൈറ്റിലേക്ക് കാപ്പിമല വാട്ടർഫാൾസുമാണ് വരുന്നത്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് ഡ്രോൺ ഷോട്ട് ഇതിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഡ്രോൺ ഷോട്ട് എൻജോയ് ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ ഇതുവരെ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ട്രാവൽ വീഡിയോസും അതേപോലെ തന്നെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള വ്ളോഗ്സും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ, ടെക്നോളജിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയ്ക്ക് തന്നെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Until then, this is Fanboy signing off from this channel, Breaking Free Birds.